like a diamond in the sky. Evada pirinju nokkiyalum avadellam minnunna luna. Ade evada tirinju nokkiyalum avadellam minnunna luna. 2021 ജൂലൈ 22 നട്ടപ്പാതിര നേരത്താണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ പേജുകളിൽ ഒരു വിദേശ മിഡ്ഫീൽഡർ കടന്നു വരുന്നു എന്ന പോസ്റ്റ് കണ്ടുകൊണ്ടിരുന്നത്. പേര് അഡ്രിയാൻ നിക്കോളാസ് ലൂണ. രാത്രിയുടെ കൂരാക്കൂരിട്ടിലേക്ക് പ്രവേശിച്ച ആരാധക ജനത വരുന്നവർക്ക് അത്ര വില നൽകാൻ തയ്യാറായിരുന്നില്ല. കാരണം ഇതിനു മുമ്പും ഇതുപോലെയുള്ള വിദേശ താരങ്ങൾ ഒരുപാട് കടന്നു വന്നതാണല്ലോ. പക്ഷേ 2014 സാക്ഷാൽ ക്രിക്കറ്റ് ദൈവം സച്ചിൻ്റെ കൈയും പിടിച്ച് കേരളത്തിൻ്റെ അതല്ലെങ്കിൽ മലയാളികളുടെ രക്തത്തിൽ പിറന്ന ഒരു ഫുട്ബോൾ ക്ലബ്ബ് ആഗതമാവുകയാണ്. കൊച്ചി കലൂരിൽ ആളിപ്പിടിച്ച കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫ്ളാഗുകളെ കളിക്കാർ തന്നെ നെഞ്ചോട് ചേർത്തു. പക്ഷേ ഫൈനലിൽ അത്ലറ്റിക്കോടി കൊൽക്കത്തക്കെതിരെ തോൽവി വഴങ്ങിയതോടെ നെഞ്ചു തകർന്ന ആരാധകർക്ക് അവരെ ഒരിക്കലും കൈവിടാൻ തയ്യാറായിരുന്നില്ല. തുടർന്നുള്ള സീസണുകളിൽ ബെൽഫോർട്ടും ഹംഗ്ബട്ടും ജർമ്മനും അങ്ങനെ തുടങ്ങിയ ഒട്ടനവധി താരങ്ങൾ രണ്ടാം തവണയും ഫൈനലിൽ മുട്ടുകുത്തിയപ്പോയും കലിപ്പടക്കണം കപ്പടിക്കണമെന്ന മധുരവാക്കുകളുമായി വന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ഫാൻസിന് സീസണുകളിലെ പടയോട്ടങ്ങൾ അത്ര മനോഹരമായിരുന്നില്ല. എന്നാൽ 2016 ശേഷം കേവലം 6 വർഷങ്ങൾക്കിപ്പുറം ആർക്കും തകർക്കാൻ പറ്റാതെ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. അതെ, അവരുടെ മധ്യനിരയിൽ ഇന്നൊരു പൊൻതാരകമുണ്ട്. പേര് അഡ്രിയാൻ നിക്കോളാസ് ലൂണ. ഇരുപത്തിയൊമ്പതാം വയസ്സിൽ സാക്ഷാൽ ഫോർലാനു ശേഷം ഉറൂഗയിൽ നിന്നും വന്നെത്തുന്നവനെ എതിരാളികൾ ഇപ്പോഴും ഭയപ്പാടോടെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡിഫെൻഡ്രോയിൽ നിന്നും സ്പെയിനിലെ എസ്പാനിയോയിലേക്ക്, അവിടെ നിന്ന് അതും താണ്ടി റണായുലേക്ക്, അവിടെ നിന്നുള്ള ജീവിതം വമ്പരായ മെൽബൺ സിറ്റിയിൽ അവസാനിക്കുമ്പോൾ പിന്നീട് അയാൾക്ക് ലക്ഷ്യം കാണാനുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന മലയാളികളുടെ സ്വന്തം ടീമിലേക്കാണ്. ഇന്ന് 11 പേരടങ്ങുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ ടീം കളത്തിലിറങ്ങുമ്പോൾ ആ 20-ആം നമ്പറുകാരൻ കളിക്കളത്തിലില്ലെങ്കിൽ ഏതൊരാരാധകൻ്റെയും മുഖമെല്ലാം ഒന്ന് ചുളിഞ്ഞേക്കാം. കാരണം അയാളുടെ കാൽ ചുവടുവെപ്പുകൾ ബ്ലാസ്റ്റേഴ്സിനെ എത്ര മനോഹരമാക്കുന്നതാണെന്ന് ആരാധകർക്കറിയാം. ഇന്ന് ISL തന്നെ ഈ സീസണിലെ ഏറ്റവും മികച്ച വിദേശ സൈനികങ്ങളിലൊന്നാണ് അഡ്രിയാൻ ലൂണ. അതിലൊരാൾക്കും ഒരു സംശയവും കാണില്ല. കളിയുടെ ഗതികൾ നിമിഷനേരം കൊണ്ട് മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു മിഡ്ഫീൽഡ് മാന്ത്രികൻ. മുൻകഴിഞ്ഞ സീസണുകളിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പടയോട്ടമല്ല ഈ സീസണിൽ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെ, പയപ്രതാപത്തെക്കാളും എത്രയോ മനോഹരമായ ഫുട്ബോളാണ് ബ്ലാസ്റ്റേഴ്സ് ഈ കളിയിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ചരിത്രം ഈ ടീമിനെ എന്നും വാഴ്ത്തിക്കൊണ്ടേയിരിക്കും. അതിലെ മുഖൗര കണ്ണിയായിട്ടാണ് ഇന്ന് അഡ്രിയാൻ ലൂണയെ ഏതൊരാരാധകനും കണ്ടുകൊണ്ടിരിക്കുന്നത്. കോച്ച് വുക്കോമനോവിച്ചിൻ്റെ തലയിലുദിക്കുന്ന ബുദ്ധിശക്തികൾ മൈതാനത്ത് വാർത്തെടുക്കുന്നത് ലൂണയാണ്. മുന്നേറ്റ നിരയിൽ അൽവാറോ കുണ്ടയസിനും പ്രതിരോധത്തിലെ കബ്രക്കും ലെസ്കോക്കും സിപ്പോവിച്ചിനും എത്ര മനോഹരമായാണ് അയാൾ പിന്തുണ നൽകുന്നത്. ഗോവക്കെതിരെയായ അയാളിലൂടെ വന്ന ആ ഒരു ലോങ് റേഞ്ച് ഗോൾ തന്നെയായിരിക്കണം ഈ സീസണിലെ ഏറ്റവും മികച്ച ഗോൾ. കൃതകൃത്യമായ പാസുകളും നിമിഷനേരം കൊണ്ട് എതിരാളികളെ മറികടക്കുന്ന ശൈലിയും സഹകളിക്കാർക്കുള്ള പിന്തുണയും അയാളിലൂടെ ലഭിക്കുമ്പോൾ അതല്ലേ ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന് സന്തോഷത്തിൻ്റെ നിർവൃതി സമ്മാനിക്കുന്നത്. സീസണിലെ 11 മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ 6 അസിസ്റ്റുകളോടുകൂടി മുംബൈ സിറ്റിയുടെ അഹമ്മദ് ജാവിനൊപ്പം പടർന്നു പിടിച്ചിരിക്കുകയാണ് ഈ ഉറൂഗക്കാരനായ മജിഷ്യൻ. എന്തായാലും ഇന്ന് ആരാധകർ വിശ്വാസമർപ്പിച്ചിരിക്കുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആ 20-ആം നമ്പറുകാരനായ കുന്തമുനയിലാണ്. അതെ, അഡ്രിയാൻ നിക്കോളാസ് ലൂണ. Adrian Luna, yeah!